കളിച്ചു വളരണം എന്നൊരു ആശയത്തിൽ കൂടിയാണ് നമ്മുടെ രാഷ്ട്രം തന്നെ നമ്മുടെ മുന്നിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നതും ഫിസിക്കൽ ഹെൽത്തും എന്തിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയും മെൻ്റൽ ഹെൽത്തിന് തന്നെയാണ്. ഈ കളിച്ചു വളരണം എന്നുള്ള ആശയം അതുകൊണ്ടാണ് ഇത്രയും സ്ട്രോങ് ആയിട്ട് നമ്മുടെ മിനിസ്ട്രി തന്നെ റെക്കമെൻഡ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു കാലത്ത് നല്ല ഗെയിംസിനേക്കാളും ഒരു ഒബ്ജക്റ്റീവും ഇല്ലാത്ത സബ്സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഓൺലൈൻ ഗെയിംസ് നമ്മുടെ വീടുകളിൽ വളരെ പെട്ടെന്ന് തന്നെ എത്തിയിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ള നാശങ്ങൾ നമ്മുടെ സമൂഹത്തിലും എത്തിയിട്ടുണ്ട്. അവരെ നല്ല ഗെയിംസ് പഠിപ്പിക്കുക, അതിനെക്കുറിച്ച് അവർക്കൊരു അവബോധം ഉണ്ടാക്കുക എന്നൊരു ആശയത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോയിൽ റുബിക്സ് ക്യൂബ് അതൊരു മെൻ്റൽ എക്സസൈസ് കൂടിയാണ്. ഇതിൽ ഞാൻ റുബിക്സ് ക്യൂബ് പല വിധങ്ങളുണ്ട്. 3x3 ഉണ്ട്, 2x2 ആൻഡ് ഷെൻഷോ എന്ന് പറഞ്ഞിട്ട് വേറെയും ഒരുപാട് ടൈപ്പ് ഓഫ് ക്യൂബ്സ് ഉണ്ട്. ഇതിൽ ഞാൻ ഈ വീഡിയോയിൽ 3x3 റുബിക്സ് എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളിലോട്ട് പകർന്ന് തരാൻ പോകുന്നു. സോ ഇതാണൊരു ഫുള്ളി കറക്റ്റ് ചെയ്തിട്ടുള്ള റുബിക്സ് ക്യൂബ്. അപ്പോൾ റുബിക്സ് ക്യൂബിൻ്റെ എല്ലാ ഫേസസും നമ്മൾ ഒരേ കളറാക്കണം. ഇതാണ് നമ്മുടെ എയിം എന്ന് പറയുന്നത്. ബട്ട് കളർ എന്ന് പറയുന്നത് ഒരു ഡിസ്ട്രാക്ഷനാണ്. ഇത് ഒരു സിംഗിൾ ക്യൂബല്ല, ഇതിൽ 26 ക്യൂബുണ്ട്. ഒരു 3 ലെയറായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുവാണെങ്കിൽ ഇവിടെ ഒരു 9 ക്യൂബ്സ് ഉണ്ട്, ഇവിടെ ഒരു 9 ക്യൂബ്സ് ഉണ്ട്. ഇവിടെ ഈ സെൻറ്ററിൽ ഒരു ക്യൂബ് ഉണ്ടാവില്ല. അപ്പോൾ ഇൻ ടോട്ടൽ അവിടെ 8 ക്യൂബ്, ടോട്ടൽ 26 ക്യൂബുണ്ട്. ഇത് കളർ എന്ന് പറയുന്നതിനേക്കാളും ഇവിടെ വരേണ്ട പീസിൻ്റെ പൊസിഷൻ, ഇതാണ് അതിൻ്റെ പൊസിഷൻ. വിത്ത് റെസ്പെക്ട് ടു വൺ പീസ് നമ്മൾ ബാക്കി എല്ലാ പീസും അതിൻ്റെ എക്സാക്റ്റ് ആയിട്ടുള്ള പൊസിഷനിൽ കൊണ്ടുവയ്ക്കുക. ഈ പൊസിഷൻ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു മെട്രിക്സ് പോലെ ഈ പൊസിഷനിൽ വരേണ്ട ക്യൂബ് ഇതാണ്, ഈ പൊസിഷനിൽ വരേണ്ട ക്യൂബ് ഇതാണ്, ഈ പൊസിഷനിൽ വരേണ്ട ക്യൂബ് ഇതാണ്. അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കളർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഒരു 3 ടൈപ്പ് ഓഫ് ക്യൂബ്സ് ഉണ്ട്. മൊത്തം 26 ക്യൂബ് ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ 3 ടൈപ്പ് ക്യൂബ്സ് ഉണ്ട്. ഒന്നെന്ന് പറയുന്നത് ഇതൊരു ക്യൂബാണ്. ക്യൂബിന് മൊത്തം 6 ഫേസ് ഉണ്ടാവും. മേളിലും താഴെയും 2, ദെൻ സൈഡിൽ 4 എണ്ണം, അങ്ങനെ മൊത്തം 6 ഫേസസ് ഉണ്ടാവും. 6 ഫേസിൻ്റെയും സെൻറ്ററിലുള്ള ക്യൂബ്സിൽ ഒരു കളറേ ഉണ്ടാവുള്ളൂ. നോക്കുകയാണെങ്കിൽ ആ സെൻറ്റർ പീസിന് ഒരു കളറേ ഉണ്ടാവുള്ളൂ. ഓക്കെ, ഞാനിപ്പോൾ റെഫറൻസിന് വേണ്ടിയിട്ട് ഈ ഒരു റെഡ് കളർ സെൻറ്റർ പീസ് എടുക്കാം. അത് അടുത്ത ഫേസിൻ്റെ സെൻറ്ററിലോട്ടേ പോവും, അടുത്ത ഫേസിൻ്റെ സെൻറ്ററിലോട്ടേ പോവും. എല്ലാത്തിൻ്റെയും സെൻറ്ററിലോട്ട് മാത്രമേ പോകുള്ളൂ. ഓക്കെ, സോ ഇതിൻ്റെ ഫ്രീഡം എന്ന് പറയുന്ന 6 പൊസിഷനിൽ പോകാൻ പറ്റും. സോ നമുക്ക് അതിൻ്റെ ഒരു പ്രോബിലിറ്റി 1/6 ആയിട്ട് നമുക്ക് പറയാം. ദെൻ അത് ഒരു ടൈപ്പ് ഓഫ് ക്യൂബ്, അങ്ങനെയുള്ള 6 ക്യൂബ്സ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് സോ ഇനി എഡ്ജസിൻ്റെ സെൻറ്ററിലുള്ള ക്യൂബിന് 4 ബേസ് എഡ്ജ്, ടോപ്പ് ഫേസ് എഡ്ജ്, 4 ലാറ്ററൽ എഡ്ജ്, മൊത്തം 12 എഡ്ജ് ഉണ്ടാവും. ഈ എഡ്ജസിൻ്റെ സെൻറ്ററിലുള്ള പീസ് ഇതേപോലെ ഉള്ളത്. എഡ്ജസിൻ്റെ സെൻറ്ററിലുള്ള പീസിൽ 2 കളേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഞാൻ റെഫറൻസിന് വേണ്ടി എടുക്കുന്ന ഇതാണ് യെല്ലോ ആൻഡ് ബ്ലൂ പീസ്. ഇത് എപ്പോഴും എഡ്ജിൻ്റെ സെൻറ്ററിലോട്ട് മാത്രമേ പോകൂ. അതായത് ഇവിടെ പോകാം, ഇവിടെ ഇങ്ങനെ നിങ്ങൾ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാലും അത് എഡ്ജസിൻ്റെ സെൻറ്ററിലോട്ട് മാത്രമേ പോവുള്ളൂ. ഈ പീസാണ് ഞാൻ റെഫർ ചെയ്തെടുക്കുന്നത്. അങ്ങനെ 12 എഡ്ജ് ഉള്ളത് കാരണം ഇതിന് 12 പൊസിഷനിൽ വരാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ എല്ലാ പൊസിഷനിലും ഇപ്പോൾ യെല്ലോ ആൻഡ് ബ്ലൂ ഇത് ഇവിടെ ഇരിക്കുവാണ്. ആ സെയിം പീസ് തന്നെ ഇപ്പോൾ അവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ബ്ലൂ ടോപ്പിലും യെല്ലോ ലാറ്ററിലുമാണ്. ഇപ്പോൾ യെല്ലോ മേളിലും ബ്ലൂ താഴെയുമാണ്. അപ്പോൾ ഒരു പൊസിഷനിൽ തന്നെ അതിന് 2 ടൈപ്പിൽ റെസ്റ്റ് ചെയ്യാൻ പറ്റും. സോ 12 പൊസിഷൻ, ആ 12 പൊസിഷനിലും 2 ഓറിയൻറ്റേഷൻ വീതം 24 പോസിബിലിറ്റി ഉണ്ട്. ഓക്കെ, ഇനി മൂന്നാമത്തെ, അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇവിടെയുള്ള പീസ്, അതായത് സെൻറ്റർ പീസ് എപ്പോഴും സെൻറ്ററിലേ ഉണ്ടാവുള്ളൂ. അതേപോലെ ഒരു എഡ്ജിൻ്റെ സെൻറ്ററിലുള്ള പീസ് എപ്പോഴും എഡ്ജിൻ്റെ സെൻറ്ററിൽ മാത്രമേ പോകുള്ളൂ. ഒരിക്കലും ഇവിടെ ഇരിക്കുന്ന പീസിനെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല.
ഇവിടെ നമ്മൾ ജനറലി എല്ലാവരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്. ഇപ്പോൾ ഈ ഒരു ലെയർ ബൈ ലെയർ ആണ് നോർമലി എല്ലാവരും സോൾവ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോഴത്തേക്കും ഇവിടെ ഓൾറെഡി ഇത്രയും കളേഴ്സ് ഉള്ളത് കാരണം നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഫേസ് തന്നെ അങ്ങ് ചെയ്ത് കളയാമെന്ന് പറയും. പക്ഷേ ഇത് തെറ്റാണ്. കാരണം ഈ പീസ് അതിൻ്റെ കറക്റ്റ് എക്സാക്ട് പൊസിഷനിലല്ല. അപ്പോൾ ഇവിടെ വരേണ്ട ഈ പീസ് ഇവിടെയാണ് പോകേണ്ടത്. അപ്പോൾ ഓക്കെ, ദെൻ തേർഡ് ടൈപ്പ് ഓഫ് ക്യൂബ് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ കോർണർ പീസാണ്. ഈ കോർണർ പീസ് അതിൽ 3 കളേഴ്സ് ഉണ്ടാവും. ഇപ്പോൾ ഞാൻ റെഫറൻസിന് വേണ്ടി എടുക്കുന്ന ഇതാണ് യെല്ലോ, ഗ്രീൻ ആൻഡ് റെഡ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കോർണർ പീസ്, കോർണറിന് ഒരു ക്യൂബിന് 8 കോർണേഴ്സ് ഉണ്ടാവും. 1 2 3 4 5 6 7 8 9 8 കോർണേഴ്സ് ഉണ്ടാവും. ഈ 8 കോർണേഴ്സിലും ഈ കോർണർ പീസിന് പോകാൻ പറ്റും. കോർണർ പീസ് എപ്പോഴും കോർണേഴ്സിൽ കൂടി മാത്രമേ പോവുള്ളൂ. ഈ 4 കോർണറിൽ പോയി, ഇപ്പോൾ ബോട്ടത്തിലെ 4 കോർണേഴ്സിലും പോയി. ഓക്കെ, അപ്പോൾ ബട്ട് എഗെയിൻ ഇതിന് ഒരു പ്രോബ്ലം കൂടിയുണ്ട്. കാരണം ഇതിൻ്റെ ഫ്രീഡം കുറച്ചുകൂടി കൂടുതലാണ്. ഇപ്പോൾ ബ്ലൂ മേളിലും ഗ്രീനും റെഡുമാണ് താഴെ. ഇപ്പോൾ ഗ്രീൻ മേളിലും ബ്ലൂവും റെഡും താഴെ. ഇപ്പോൾ യെല്ലോ മേളിൽ ബാക്കി രണ്ടും. ഇപ്പോൾ റെഡ് മേളിലായി. ഇപ്പോൾ എഗെയിൻ ഗ്രീൻ മേളിലായി. ആ സെയിം പീസ് തന്നെ ഒരു പൊസിഷനിൽ 3 ടൈപ്പിൽ 3 ഓറിയൻറ്റേഷനിൽ റെസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇതാണ് ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ക്യൂബ് സോൾവിങ് എന്ന് പറയുന്നത്. നമ്മൾ ആ ഒരു ക്യൂബിനെ ഐഡൻറ്റിഫൈ ചെയ്യുക. അപ്പോൾ ഈ 26 ക്യൂബിനെയും അതിൻ്റെ എക്സാക്ട് പൊസിഷനിൽ കൊണ്ടുവെക്കുക. അതിന് മുന്നേ നമ്മൾ ഈ ക്യൂബിനെ മനസ്സിലാക്കുക. ഓരോ പീസും നമ്മൾ ഇത്രയും കൺക്ലൂഡ് ചെയ്ത് പറയുവാണെങ്കിൽ ഇത്രയേ ഉള്ളൂ. ഒരു ക്യൂബിൻ്റെ സെൻറ്റർ പീസ് ഇതായിരിക്കും മിനിമം മൂവ്മെൻ്റ് ഉള്ള പീസ്. 6 മൂവ്മെൻറ്റേ ഉള്ളൂ, 6 പൊസിഷനേ ഉള്ളൂ. അതേപോലെ ഇതിന് 12 24, ഇതിനും 24 പൊസിഷൻ വരാം. ഓക്കെ, അപ്പോൾ ഒരിക്കലും ഇവിടെയുള്ള ഒരു പീസിനെ നമുക്ക് വേറെ ഒരിടത്തും കൊണ്ടുപോകാൻ പറ്റില്ല. ഇവിടെയുള്ള പീസിനെ ഇവിടെ ഇത്രയും സ്ഥലത്ത് കൊണ്ടുപോകാൻ പറ്റും. കോർണർ പീസിനെ കോർണേഴ്സിൽ മാത്രമേ കൊണ്ടുപോകാൻ പറ്റൂ. ഇത്രയും മനസ്സിലാക്കിയിട്ട് ആദ്യം നിങ്ങളൊന്ന് ഒരു ക്യൂബ് മേടിച്ച് അതിനെ ഒന്ന് പരിചയപ്പെടുക. അതേപോലെ നല്ലൊരു ക്യൂബ് മേടിച്ച് കഴിഞ്ഞിട്ട് ഈ ഒരു ഗ്യാപ്പിൽ കുറച്ച് വാസലിൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഫ്രീ ആയിട്ട് ഈ ക്യൂബിനെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം ഒരു 200 റേഞ്ചിലൊക്കെ നല്ല ക്യൂബ്സ് അവൈലബിൾ ആയിരിക്കും. അതിനെ ഈ ഗ്യാപ്പിൽ ഇങ്ങനെ ഒരു 45 ഡിഗ്രി കറക്കിയിട്ട് ഈ പീസിനെ കുറച്ചൊന്ന് മേളിലോട്ട് തെന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ അകത്തെ മെക്കാനിസം കിട്ടും. ഇതിനകത്ത് കുറച്ച് വാസലിൻ ഇട്ട് കൊടുക്കുക. വാസലിൻ ഇല്ലെങ്കിൽ വിക്സ് ആയിരുന്നാലും മതി. ബട്ട് വിക്സ് ആണെങ്കിൽ പെട്ടെന്ന് വേപ്പറൈസ് ചെയ്ത് പോകും. അപ്പോൾ വീണ്ടും കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്കും വീണ്ടും വാസലിൻ ആണെങ്കിൽ കുറേ കാലം കൂടി ഉണ്ടാവും. അങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിരൽ കൊണ്ട് തന്നെ ഇങ്ങനെ ഈസി ആയിട്ട് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ക്യൂബിനെ പരിചയപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ നോക്കുക. അപ്പോൾ ഓരോ ലെയറിനെയും ഡിറ്റർമിൻ ചെയ്യുന്നത് സെൻറ്റർ പീസിലെ കളേഴ്സാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻറ്റർ പീസാണ് ആ ലെയറിൻ്റെ കളർ ഡിസൈഡ് ചെയ്യുന്നത്. കാരണം ഈ സെൻറ്റർ പീസിനാണ് മിനിമം മൂവ്മെൻ്റ് ഉള്ളത്. കാരണം ഇതിന് 6 മൂവ്മെൻറ്റേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് യെല്ലോ ആണെന്ന് പറഞ്ഞിട്ട് ഇതിനെ യെല്ലോ ആക്കി കളയാമെന്നുള്ള രീതിയിലായിരിക്കും നമ്മൾ ചെയ്യുക. ബട്ട് പ്രെഫറബ്ലി ഇതിൽ സെൻറ്റർ പീസിനെ ബേസ് ചെയ്ത് ലെയർ അറേഞ്ച് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ മൊത്തവും വൈറ്റാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ പീസ് ഓക്കെ, വൈറ്റുള്ള പീസുകളിൽ ഒരെണ്ണം ഉണ്ട്. ആദ്യം ഇത് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു 4 പീസ്. കാരണം അതിനൊക്കെ ഇനി ഫ്രീഡം കുറവെന്ന് പറയുന്നത് ഈ പീസുകൾ എഡ്ജിൻ്റെ സെൻറ്റർ പീസായിരിക്കും. അപ്പോൾ ആ പീസുകൾ ഐഡൻറ്റിഫൈ ചെയ്യുക. അപ്പോൾ എഡ്ജിൻ്റെ സെൻറ്ററിൽ വരേണ്ട പീസുകളെല്ലാം എഡ്ജിൻ്റെ സെൻറ്റേഴ്സിൽ തന്നെ കാണും. അത് കോർണറിൽ നമ്മൾ അതിനെ എക്സ്പെക്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ വൈറ്റുള്ള എഡ്ജിൻ്റെ സെൻറ്ററിലുള്ള പീസ്, ഇപ്പോൾ ഈ ഒരു പീസ് ഉണ്ട്. അപ്പോൾ ആ ഒരു പീസ് ഇവിടെയാണ് വരേണ്ടത്. അതായത് വൈറ്റ് ഇവിടെയും ഗ്രീൻ ഇവിടെയായിട്ടാണ് വരേണ്ടത്. ഓക്കെ, അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതിനെ ഞാൻ ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ വരുന്നുള്ളൂ. സോ ഞാനിതിനെ ഇങ്ങനെ കറക്കി മേളിൽ വന്നു. ബട്ട് ഇതും കറക്റ്റല്ല. ഞാൻ ഇതിനെ റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചു. അതേപോലെ ഇവിടെ ഒരെണ്ണമുണ്ട്. അത്
ഈ പീസ് ഓറഞ്ചിൻ്റെ കൂടെയാണ്. ഓറഞ്ച് ഇതാ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിനെ ഇങ്ങനെ കറക്കി, ഇങ്ങനെ വെച്ചിട്ടും കാര്യമില്ല. ഞാൻ ഇതിനെ താഴോട്ട് കറക്കി ആ ഓറഞ്ച് അതിനൊരു പെയറാക്കിയതിന് ശേഷം ഞാൻ അതിനെ മേളിലോട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഇതും ചെയ്തു, ഇതും ചെയ്തു. അതേപോലെ ഇപ്പോൾ ഇവിടെ വൈറ്റ് ഉണ്ട്, അത് ചെയ്തു. ദെൻ ഈ പീസാണ് ഇങ്ങോട്ട് പോവേണ്ടത്. ഇതിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ട്രാറ്റജി എടുക്കാം. ഇപ്പോൾ ഞാൻ വേറൊരെണ്ണം കാണിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, വേറെ ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഇത് നമ്മുടെ ലോജിക്ക് അനുസരിച്ചിട്ട് എങ്ങനെയെങ്കിലും ഇത്രയും ചെയ്യാം. ഇതിനെ നമുക്ക് വേറെ ഇക്വേഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത്രയും നമ്മൾ ക്യൂബ് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. സോ ഇത്രയും കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഇതെന്ന് പറയുന്നത് ഈ കളേഴ്സിൻ്റെ ഗെയിമല്ല, ഇത് ആ പൊസിഷൻ്റെ ഗെയിമാണ്. നമ്മളിപ്പോൾ ആ 26 ക്യൂബിൽ ഈ 4 ക്യൂബും സെറ്റ് ചെയ്ത് കഴിഞ്ഞു, ഈ സെൻറ്റർ പീസുകളും സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് രണ്ടും കറക്റ്റായിട്ട് അലൈൻ ചെയ്തത്. സെൻറ്റർ പീസുകളും കറക്റ്റായിട്ട് ചെയ്തു. അപ്പോൾ 4, ഇവിടുത്തെ 4 8ആയി. ഈ പീസ്, അതായത് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും വിത്ത് റെസ്പെക്ട് ടു വൈറ്റ് ഇതിൻ്റെ പൊസിഷൻ എപ്പോഴും യെല്ലോ ആയിരിക്കും. അതായത് വൈറ്റും യെല്ലോ നമുക്കിവിടെ കൊണ്ടുവരാൻ പറ്റില്ല. എപ്പോഴും വൈറ്റിൻ്റെ ഈ വൈറ്റ് ഫേസിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും ഈ യെല്ലോ, ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും ഇത്, ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും ഈ കളർ. ഓക്കെ, കാരണം ഇതിൻ്റെ മെക്കാനിസം, ക്യൂബിൻ്റെ മെക്കാനിസം അങ്ങനെയാണ്, നമുക്കത് മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് ഇത്രയും ക്യൂബുകൾ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇത് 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 ഇനി അത്രയും പീസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നോക്കേണ്ടത് ഈ കോർണർ പീസുകളാണ്. കോർണർ പീസിന് മാക്സിമം നമുക്ക് മൂവ് ചെയ്യാനുള്ള ഫ്രീഡം ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കോർണർ പീസ് അവസാനം ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വരേണ്ട പീസിൻ്റെ കളർ എന്ന് പറയുമ്പോഴത്തേക്കും ഈ വശത്ത് ബ്ലൂവും ഇവിടെ റെഡ്, മേളിൽ വൈറ്റ്. അതേപോലെ ഇവിടെ വരേണ്ട പീസിൻ്റെ കളർ എന്ന് പറയുമ്പോൾ ഇവിടെ റെഡ്, വൈറ്റ്, ഗ്രീൻ. ഇവിടെ വരേണ്ട പീസിൻ്റെ കളർ എന്ന് പറയുമ്പോഴത്തേക്കും ഗ്രീൻ, ഓറഞ്ച്, വൈറ്റ്. അപ്പോൾ ഇത് മേളിലിരിക്കുകയാണെങ്കിൽ നമുക്കൊരു ഡിസ്ട്രാക്ഷനാണ്, അത് നമുക്ക് ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ആദ്യം ഇതിനെ താഴോട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഒരു സിമ്പിൾ ആയിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഈ പീസ് ഇങ്ങോട്ട് പോയിട്ടുണ്ട്, ഇവിടെ ഇരുന്ന പീസ് ഇവിടെയും വന്നിട്ടുണ്ട്. ഞാനതിനെ തിരിച്ച് എനിക്ക് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് മേളിലോട്ട് പോകും. അപ്പോൾ ഞാൻ ഈ പീസിനെ ഇങ്ങോട്ട് കൊണ്ടുവച്ചിട്ട് തിരിച്ച് കൊണ്ടുവച്ചു. അപ്പോൾ ആ വൈറ്റ് പീസ് ഇവിടെ വന്നു കഴിഞ്ഞു, ഇവിടെയാണ് വന്നിരിക്കുന്നത്. അതേപോലെ ഏതെങ്കിലും ഒരു കോർണർ പീസ് കണ്ടുപിടിക്കുക. അത് മേളിലാണെങ്കിൽ അതിനെ താഴോട്ടാക്കുക, അത് ഈ മേളിലാണ് ഇരിക്കുന്നതെങ്കിൽ അതിനെ താഴോട്ടാക്കുക, താഴത്തെ ലെയറിൽ. ഇപ്പം ഞാൻ ഈ പീസിൻ്റെ പൊസിഷൻ കണ്ടുപിടിക്കാൻ ഈസിയാണ്. താഴെയാണെങ്കിൽ ഈ പീസിൻ്റെ പൊസിഷൻ ഇതാണ്, അതായത് ഇവിടെ ബ്ലൂ, റെഡ്, വൈറ്റ്, ബ്ലൂ, റെഡ്, വൈറ്റ്. ഈ പീസാണ് ഇവിടെ പോകേണ്ടത്. അപ്പോൾ ഞാൻ ഇതിനെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഈ പീസ് കറക്റ്റായിട്ട് അവിടെ ചെല്ലുന്നുണ്ട്, ബട്ട് ഇത് മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഈ റൊട്ടേഷനാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ റൊട്ടേഷനെ അഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ ഈ പീസാണ് ഇങ്ങോട്ട് പോകേണ്ടത്. ഇതിനെ ഞാൻ ഇവിടെ എടുത്തു വെച്ചു. എന്നിട്ട് ഈ സാധനത്തിന് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു. എന്നിട്ട് ഈ സാധനത്തിന് ആ പൊസിഷനിലോട്ട് കൊണ്ടുവച്ചു, തിരിച്ച് ആ പൊസിഷൻ. ഇപ്പോൾ കറക്റ്റായി. ഈ സെയിം പ്രൊസീജിയർ നിങ്ങൾക്ക് അടുത്തൊരു സാധനത്തിലും ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ വേറൊരു പോസിബിലിറ്റി പറയുകയാണ്. അപ്പോൾ ഇതിനെ ഇവിടെ കൊണ്ടുപോകാനായിട്ട് ഒരു ഇക്വേഷൻ ഉണ്ട്, അതായിരിക്കും നോർമലി എല്ലാവരും ഫോളോ ചെയ്യുക. ബട്ട് ലോജിക്ക് ഇതാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ സമയം എടുക്കും. റൈറ്റ് ലെയർ, ഇതിനെ റൈറ്റ് ലെയർ എന്ന് പറയും. ഇത് അപ്പ് ലെയർ, ഇത് ലെഫ്റ്റ്, ഇത് ഫ്രണ്ട്, ഇത് ഡൗൺ ലെയർ. റൈറ്റ് ഇൻവേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈറ്റ് ലെയർ ആൻറ്റി ക്ലോക്ക് വൈസിൽ കറക്കുക. ഡൗൺ ഇൻവേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ആൻറ്റി ക്ലോക്ക് വൈസിൽ കറക്കുക. ഇപ്പോൾ വന്നിട്ടുണ്ട്, ബട്ട് സ്റ്റിൽ ആ പീസല്ല അവിടെ വരേണ്ടത്. അതിൻ്റെ പൊസിഷൻ വേറൊരു സ്ഥലത്താണ്, ഇവിടെയാണ് ആ പീസ് പോകേണ്ടത്. ഇത് ഇങ്ങനെയാണ് വരുന്നതെങ്കിൽ ലെഫ്റ്റ് ഇൻവേർഡ്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പ്രോസസ്സ് ചെയ്യുക. ഇങ്ങനെ മൾട്ടിപ്പിൾ ടൈംസ് ചെയ്യേണ്ടി വരും. എനിവേ നമ്മൾ ആ ഇക്വേഷൻ ഞാൻ ഈ ലിങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ബട്ട് ഇക്വേഷനേക്കാളും നല്ലൊരു പ്രൊസീജിയർ ഇതാണ്. ഇതിനെ ഇപ്പോൾ ഞാൻ ഈ പീസാണ്
ഇവിടെ പോകേണ്ട പീസ് എന്ന് പറയുന്നത് ഞാൻ അതിന് താഴെ കൊണ്ടുവച്ചു. അപ്പോൾ ഇതിനെ ഇങ്ങനെ കറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ റൊട്ടേഷനാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ റൊട്ടേഷനെ അഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ ഞാൻ ഇതിനെ ഇങ്ങോട്ട് കറക്കി വെച്ചു, താഴോട്ട് വെച്ചു, ഈ സാധനത്തിനെ ആ പൊസിഷനിലോട്ട് കൊണ്ടുപോയി ഇങ്ങനെ ചെയ്തു. അതേപോലെ ഈ പീസിൻ്റെ പൊസിഷൻ ഇപ്പോൾ കറക്റ്റാണ്. ഇതാണ് ഇവിടെ പോകേണ്ടത്. ഓക്കെ, ഈ പീസ് ഇങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റാവും. സോ ഞാൻ ഈ റൊട്ടേഷൻ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ പീസ് മാറാത്ത രീതിയിൽ ഞാൻ ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവച്ചു. എന്നിട്ട് ഇതിന് ഞാൻ റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവച്ചു. ഈ പീസാണ് ഈ പൊസിഷനിലോട്ട് പോകേണ്ടത്. തിരിച്ച പ്രോസസ്സ് ചെയ്തു. അതേപോലെ ഇതാണ് ഇവിടെ പോകേണ്ടത്. ഓക്കെ, ഇതിനെ ഇങ്ങനെ കറക്കി ഇങ്ങനെ കറക്കി ഇങ്ങനെ കറക്കി. സോ ഇത്രയും കഴിഞ്ഞു. ഇനി അടുത്ത പ്രൊസീജിയർ എന്ന് പറയുമ്പോഴത്തേക്കും ഇനി നോക്കുക, ഇതിന് നേരെ വൈറ്റിന് നേരെ ഓപ്പോസിറ്റ് മഞ്ഞ. അപ്പോൾ ഇവിടെ വരേണ്ടതെല്ലാം മഞ്ഞയായിരിക്കും. അപ്പോൾ മഞ്ഞ ഇല്ലാത്ത സെൻറ്റർ പീസുകൾ നോക്കുക. ഇതിൽ മഞ്ഞ ഇല്ലാത്ത എഡ്ജിൻ്റെ സെൻറ്ററിലെ പീസുകൾ, ഇതിൽ മഞ്ഞയില്ല. അതിൻ്റെ അർത്ഥം അത് ഈ ലെയറിലല്ല. ഇപ്പോൾ ഫസ്റ്റ് ലെയർ നമ്മൾ കഴിഞ്ഞു. അപ്പോൾ മഞ്ഞ ഇല്ലാത്ത പീസുകൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാക്കാം അത് ഈ ലെയറിലുള്ളതല്ല, അത് താഴത്തെ ലെയറിലെയാണ്. ഈ 4 പീസുമാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മഞ്ഞയില്ലാത്ത പീസ് സെൻറ്റർ പീസ് നോക്കുകയാണെങ്കിൽ ഇതിൽ മഞ്ഞയുണ്ട്, ഇതിൽ മഞ്ഞയില്ല. അപ്പോൾ നിങ്ങൾ ഇതിനൊരു T ആക്കുക. ഇവിടെ T ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ പൊസിഷൻ ഈസി ആയിട്ട്, ഇവിടെ വരേണ്ട പീസിൻ്റെ കളർ എന്ന് പറയുന്നത് റെഡും, അതാണ് ഇവിടെ ഇരിക്കുന്നത്. ഓക്കെ, അതിനെ ഇങ്ങനെ കറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അതിൻ്റെ പൊസിഷനിലെത്തും. ബട്ട് വേറെ എല്ലാം മാറുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഒരു ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു പ്ലേസിൽ കൊണ്ടുവച്ചു, ഇങ്ങനെ വെച്ചു. ദെൻ ഇതിനെ ഇങ്ങനെ കറക്കി, ദെൻ തിരിച്ച് ആ സെയിം പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് രണ്ടും ഒരു പെയറാവും. ആ പെയറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഇൻസേർട്ട് ചെയ്തതുപോലെ ഇത് ഇവിടെയാണ് ഇൻസേർട്ട് ചെയ്യേണ്ടത്. ഈ 2 പൊസിഷനിലും ഈ സാധനം ഇൻസേർട്ട് ചെയ്യണം. അപ്പോൾ ഇതിനെ ഇങ്ങനെ കറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആ പൊസിഷനിൽ പോകുന്നുണ്ട്. അപ്പോൾ നേരത്തെ ചെയ്ത അതേ പ്രോസസ്സ് ഇങ്ങോട്ട് കറക്കി ആ 2നെയും അതിൻ്റെ പൊസിഷനിൽ കൊണ്ടുവച്ചു, തിരിച്ചു വെച്ചു. ആ പ്രോസസ്സ് ഒന്നുകൂടി പറയാം. നിങ്ങൾ നോക്കേണ്ടത് ഇതിൽ എഡ്ജിൻ്റെ സെൻറ്ററിൽ മഞ്ഞയില്ലാത്ത പീസുകൾ നോക്കുക. ഇതിൽ മഞ്ഞയില്ല. അപ്പോൾ അതിനൊരു T ആക്കുക. T ആക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടും ഇതിവിടെയാണ് പോവേണ്ടത്. നേരത്തെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുപോകാനാണ് ഞാൻ അത് പറഞ്ഞത്. അപ്പോൾ ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് ഇതിനെ അതിൻ്റെ ഒരു ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു പൊസിഷനിൽ കൊണ്ടുവച്ചു. എന്നിട്ട് ഇത് ചെയ്തു. ആ 2 പ്രോസസ്സും ഓപ്പോസിറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ 2 പീസും പെയറാവും. എന്നിട്ട് ഇതിനെ ഇവിടെ ഇൻസെർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഈ 2നെ നമ്മൾ ഒരുമിച്ച് ഇവിടെ ഇൻസെർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനെ ഇങ്ങോട്ട് കറക്കി ഇങ്ങോട്ട് കറക്കി ഇങ്ങോട്ട് കറക്കി ഇങ്ങോട്ട് ചെയ്തു. സെയിം ഇതേപോലെ ഇനി മഞ്ഞയില്ലാത്ത ഈ പീസ് ഉണ്ട്, അതിനെ T ആക്കി അത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാവും ഇതിങ്ങോട്ടാണ് പോവേണ്ടതെന്ന്. അപ്പോൾ ഇതിനെ ഇങ്ങനെ ആ പ്രോസസ്സ് ഞാൻ കുറച്ച് സ്പീഡായിട്ട് ചെയ്യുകയാണ്. ഓക്കെ, സെയിം. ഇനി മഞ്ഞയില്ലാത്ത പീസ്, ഇതിൽ മഞ്ഞയുണ്ട്, ഇതിൽ മഞ്ഞയുണ്ട്, ഇതിൽ മഞ്ഞയുണ്ട്, ഇതിൽ മഞ്ഞയില്ല. അപ്പോൾ മഞ്ഞയില്ലെങ്കിൽ T ആക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഈ പീസ് ഇങ്ങോട്ടാണ് പോവേണ്ടതെന്ന്. അപ്പോൾ ആ പ്രോസസ്സ് ചെയ്തു. ഓക്കെ, അടുത്ത പ്രൊസീജിയർ ഇതിനെ ക്യൂബിനെ ഇങ്ങനെ വെക്കുക, ഹോൾഡ് ചെയ്യുക, ഇത് അപ്ലെയറാക്കി വെക്കുക. അപ്പോൾ ഇനിയുള്ള പ്രോബബിലിറ്റി എന്ന് പറയുന്നത് മേ ബി ഈ ഫേസ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് യെല്ലോ കളേഴ്സാണ്. അപ്പോൾ യെല്ലോ മാത്രമായിട്ട് വരാം. വേറൊരു പ്രോബബിലിറ്റി ഈ ഒരു ആയിട്ട് വരാം. വേറെ കളേഴ്സ് ഉണ്ടാവും, ബട്ട് എനിവേ ഇങ്ങനെ ഒരു L. ദെൻ അനദർ പ്രോബബിലിറ്റി എന്ന് പറയുന്നത് ഇതേപോലെ ഒരു 3 ഒരു സ്ട്രൈറ്റ് ലൈൻ ഓർ എ ക്രോസ്. ദിസ് ഈസ് അവർ നീഡ്. ഇതേപോലെയാണ് നമുക്ക് ആക്കേണ്ടത്. അപ്പോൾ മേ ബി വേറെ രീതിയിൽ എങ്ങനെയെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ കാണിക്കാം. സോറി. ഓക്കെ, ഈ L മോഡലിലാണ് വരുന്നതെങ്കിൽ ഈ Lനെ ഇൻവേർട്ടഡ് L ആക്കി വെക്കുക. എന്ന് വെച്ചാൽ കറക്റ്റ് L എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും. ഈ ഒരു ഇൻവേർട്ടഡ് L ആക്കി വെച്ചതിന് ശേഷം ഒരു ഇക്വേഷൻ അപ്ലൈ ചെയ്യുക. ഇത് ഫ്രണ്ട് ലെയർ,
സോറി, ഇത് അപ്പ് ലെയർ, ഇത് ഫ്രണ്ട് ലെയർ, ഇത് റൈറ്റ് ലെയർ, ഇത് ലെഫ്റ്റ് ലെയർ. ഫ്രണ്ട് ലെയറിനെ റൈറ്റ് വൈസിൽ ഫ്രണ്ട് ലെയർ ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്യുക, റൈറ്റ് ലെയർ ക്ലോക്ക് വൈസ്, അപ്പ് ലെയർ ക്ലോക്ക് വൈസ്, റൈറ്റ് ലെയർ ആൻറ്റി ക്ലോക്ക് വൈസ്, അപ്പ് ലെയർ ആൻറ്റി ക്ലോക്ക് വൈസ്, ഫ്രണ്ട് ലെയർ ആൻറ്റി ക്ലോക്ക് വൈസ്. FRU ദെൻ ഞാൻ ഇക്വേഷൻസ് ലിങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. FRU R', U', F'. F എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് ലെയർ ക്ലോക്ക് വൈസ് കറക്കുക, R എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈറ്റ് ലെയർ ക്ലോക്ക് വൈസിൽ കറക്കുക. ഞാൻ മെയിലിൽ ഡാഷ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന് ആ ലെയറിനെ ആൻറ്റി ക്ലോക്ക് വൈസ് കറക്കുക എന്നുള്ളതാണ് അതിൻ്റെ മീനിങ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പാരലായിട്ടാണ് വരുന്നതെങ്കിൽ ഇതിനെ പാരലാക്കി വെച്ച് കഴിഞ്ഞ ശേഷം ആ 6 സ്റ്റെപ്പും പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ യു വിൽ ഗെറ്റ് എ ക്രോസ്. ഒരിക്കൽ കൂടി പറയാം, ആ ഇക്വേഷൻ ഫ്രണ്ട്, റൈറ്റ്, അപ്പ്, ആ 3 പ്രോസസ്സ് റിവേഴ്സ് ചെയ്യുക, ആദ്യം ചെയ്ത 3 പ്രോസസ്സ്. ഓക്കെ, അപ്പോൾ പ്രോബിലിറ്റി എന്ന് പറയുന്നത് ഒന്നിൽ ഇങ്ങനെ വരാം, എല്ലായിട്ട് വരാം, എല്ലാണെങ്കിൽ ഇങ്ങനെ വെച്ച് ചെയ്യരുത്, ഇങ്ങനെ വെച്ച് ചെയ്യുക. ഫ്രണ്ട്, റൈറ്റ്, ആ പ്രോസസ്സ് ചെയ്യുക. ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈനാണ് വരുന്നതെങ്കിൽ സോ ഇതാണ് അടുത്ത പ്രൊസീജിയർ. സോ ഇപ്പോൾ ഏതെങ്കിലും 2 എണ്ണം ശരിയായിട്ടുണ്ടാവാം, ചിലപ്പോൾ 2 അഡ്ജസൻ്റ് ആയിട്ടുള്ളതായിരിക്കും, ചിലപ്പോൾ ഓപ്പോസിറ്റ് ആയിരിക്കും ശരിയായിട്ടുണ്ടാകും, ചിലപ്പോൾ 4 ശരിയായിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ 2 അഡ്ജസൻ്റ് ആയിട്ടുള്ളതാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനെ L മോഡലിൽ വെക്കുക, അതും ഇവിടെയും. ദെൻ ചെയ്യേണ്ടത് റൈറ്റ് അപ്പ്, റൈറ്റ് ഇൻവേർഡ്, അപ്പ്, റൈറ്റ്, അപ്പ്, റൈറ്റ് ഇൻവേർഡ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എല്ലാം കറക്റ്റായിട്ടുണ്ടാവും. ഓക്കെ, അത് ഞാൻ ഒന്നുകൂടി കാണിക്കാം. റൈറ്റ്, അപ്പ്, റൈറ്റ് ഇൻവേർഡ്, അപ്പ്, റൈറ്റ്, അപ്പ്, റൈറ്റ് ഇൻവേർഡ്. അത് ഇപ്പോൾ നിങ്ങൾ ഇതിനെ റൊട്ടേറ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ 2 എണ്ണേ ശരിയായിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ആ പ്രോസസ്സാണ് ചെയ്യേണ്ടത്. റൈറ്റ്, അപ്പ്, റൈറ്റ് ഇൻവേർഡ്, അപ്പ് ചെയ്തതാണെങ്കിൽ ഇതേപോലെ നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ ഈ 4 പീസുമാണ് ഇനി നമുക്ക് ഈ 4 കോർണർ പീസും ചെയ്താൽ മതി. ഇതിൽ ഏതെങ്കിലും ഒരു പീസെങ്കിലും കറക്റ്റ് പൊസിഷനിലാണോ എന്ന് നോക്കുക. അറ്റ് പ്രസൻറ്റ് ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒരു പീസും കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഈ ഇക്വേഷൻ അപ്ലൈ ചെയ്യുക. അപ്പ്, റൈറ്റ്, അപ്പ് ഇൻവേർഡ്, ലെഫ്റ്റ് ഇൻവേർഡ്, അപ്പ്, റൈറ്റ് ഇൻവേർഡ്, അപ്പ് ഇൻവേർഡ്, ലെഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ചെയ്ത പ്രോസസ്സിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പീസ് അവിടെ തന്നെ ഉണ്ടാവും, ഇവിടെ ഇരിക്കുന്ന പീസ് ഇങ്ങോട്ട് പോയിട്ടുണ്ടാവും, ഇവിടെ ഇരിക്കുന്ന പീസ് ഇങ്ങോട്ട് പോയിട്ടുണ്ടാവും. അത് ഫാസ്റ്റ് സോൾവിങ് ടൈമിൽ നിങ്ങൾ അതൊന്ന് വെരിഫൈ ചെയ്യുക, ലൈക്ക് ഇങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനനുസരിച്ച് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ യു ക്യാൻ റെഡ്യൂസ് ദി നമ്പർ ഓഫ് സ്റ്റെപ്സ്. അപ്പോൾ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഈ പീസ് കറക്റ്റ് പൊസിഷനിലാണ്, കാരണം ഇവിടെ വരേണ്ട പീസെന്ന് അല്ല യെസ്, ഇവിടെ വരേണ്ട പീസിൻ്റെ കളറ് റെഡ്, ഗ്രീൻ, യെല്ലോ, റെഡ്, ഗ്രീൻ, യെല്ലോ ഇത് തന്നെയാണ്. പക്ഷേ പൊസിഷൻ കറക്റ്റാണ്, ബട്ട് ഓറിയൻറ്റേഷൻ തെറ്റാണ്. ഇവിടെ വരേണ്ട പീസിൻ്റെ കളറും പൊസിഷൻ കറക്റ്റാണ്, ഓറിയൻറ്റേഷൻ തെറ്റാണ്. ഇവിടെ വരേണ്ട പീസിൻ്റെ കളർ ഇതും തെറ്റാണ്, കാരണം ഇത് ഓറഞ്ചാണ്, റെഡ് അല്ല. ഇതും തെറ്റാണ്, ഇതും തെറ്റാണ്. അപ്പോൾ ഇത് മാത്രമേ കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ ഏത് പീസാണോ കറക്റ്റ് അത് ഈ ലോവർ റൈറ്റ് കോർണറിൽ വെക്കുക. എഗെയിൻ ഈ ഇക്വേഷൻ അപ്ലൈ ചെയ്യുക. അപ്പ്, റൈറ്റ്, അപ്പ് ഇൻവേർഡ്, ലെഫ്റ്റ് ഇൻവേർഡ്, അപ്പ്, റൈറ്റ് ഇൻവേർഡ്, അപ്പ് ഇൻവേർഡ്, ലെഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടായിരുന്ന പീസ് ഇങ്ങോട്ട് പോയിട്ടുണ്ടാവും, ഇപ്പോഴും കറക്റ്റ് അല്ല. എഗെയിൻ ഒരിക്കൽ കൂടി ചെയ്യുക. അപ്പ്, റൈറ്റ്, അപ്പ് ഇൻവേർഡ്, ലെഫ്റ്റ് ഇൻവേർഡ്. ആ ഇക്വേഷൻ ഒരിക്കൽ കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കറക്റ്റായി. ഇവിടെ വരേണ്ട പീസിൻ്റെ കളറ് ഇതൊക്കെ തന്നെയാണ്, അതിവിടെ ഉണ്ട്. ഇവിടെ വരേണ്ട പീസിൻ്റെ കളറ് ഈ 3ഉമാണ്, ഈ 3ഉം അതിവിടെ ഉണ്ട്. ഇതും കറക്റ്റാണ്, ഇതും കറക്റ്റാണ്, ബട്ട് പൊസിഷൻ കറക്റ്റാണ്, ഓറിയൻറ്റേഷൻ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു ഇക്വേഷൻ ഏതെങ്കിലും ഒരു പോയിൻ്റ് എടുത്ത് വെച്ചാൽ റൈറ്റ് ഇൻവേർഡ്, ഡൗൺ ഇൻവേർഡ്, റൈറ്റ്, ഡൗൺ, റൈറ്റ് ഇൻവേർഡ്, ഡൗൺ ഇൻവേർഡ്, റൈറ്റ്, ഡൗൺ. ഇപ്പോൾ ഇത് കറക്റ്റായിട്ടുണ്ടാവും. എന്നിട്ട് ഈ ലെയറിനെ മാത്രം റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുവെക്കുക. റൈറ്റ് ഇൻവേർഡ്, ഡൗൺ ഇൻവേർഡ്, റൈറ്റ്, ഡൗൺ,
റൈറ്റ് ഇൻവേർട്ട് ഡൗൺ ഇൻവേർട്ട് റൈറ്റ് ഡൗൺ, റൈറ്റ് ഇൻവേർട്ട് ഡൗൺ ഇൻവേർട്ട് റൈറ്റ് ഡൗൺ, റൈറ്റ് ഇൻവേർട്ട് ഡൗൺ ഇൻവേർട്ട് റൈറ്റ് ഡൗൺ. അപ്പോൾ ഇതും കറക്റ്റായിട്ടുണ്ടാവും. എഗെയിൻ അടുത്ത ഇവിടെ കൊണ്ടുവരിക, സെയിം പ്രൊസീജിയർ. റൈറ്റ് ഇൻവേർട്ട് ഡൗൺ ഇൻവേർട്ട്.